ഷൻ, മറ്റൊരു വാർത്ത ഇപ്പോൾ വരുന്നത്, പുതിയ സർക്കാർ പാകിസ്ഥാനിൽ അധികാരം ഏറ്റെടുത്ത ശേഷം ഇന്ത്യയെ ഒരു ചർച്ചയ്ക്കായി പാകിസ്ഥാൻ ക്ഷണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഷഹബാസ് ഷെരീഫ് കത്തയച്ചിരിക്കുന്നു. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ സ്ഥാനമേറ്റെടുത്ത ശേഷമുള്ള ആദ്യ പ്രസംഗത്തിൽ തന്നെ കശ്മീരിനെ കുറിച്ച് പറഞ്ഞാണ് ഷഹബാസ് ഷെരീഫ് തുടങ്ങിയത്. അപ്പോൾ എത്രത്തോളം പ്രധാനമാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഈ റിപ്പോർട്ടുകൾ? നേരത്തെ ഷഹബാസ് ഷെരീഫ് പ്രധാനമന്ത്രി ആയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിന് ആശംസകൾ നൽകിക്കൊണ്ടുള്ള ഒരു ട്വീറ്റ് വന്നിരുന്നു. ആ സമയത്ത് മേഖലയിൽ സമാധാനം ഉറപ്പിക്കാൻ ഉൾപ്പെടെ ഷഹബാസ് ഷെരീഫിൻ്റെ ഭാഗത്തു നിന്ന് നീക്കങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. ഇതിന് മറുപടി എന്ന രീതിയിൽ ഇപ്പോൾ ഷഹബാസ് ഷെരീഫ് ഒരു കത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ചിരിക്കുകയാണ്. ആ കത്തിലാണ് ഇന്ത്യയുമായി ചർച്ച നടത്താൻ തയ്യാറാണ് എന്ന് ഷഹബാസ് ഷെരീഫ് വ്യക്തമാക്കിയിരിക്കുന്നത്. കത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ നവാസ് ഷെരീഫ് പ്രധാനമന്ത്രി ആയിരുന്ന സമയത്ത് നല്ല ബന്ധം നരേന്ദ്രമോദിയുമായി ഉണ്ടായിരുന്നു. ആ സമയത്ത് നരേന്ദ്രമോദി ലാഹോർ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് പല വിഷയങ്ങൾ കാരണം, പഠാൻകോട്ടിലെ ആക്രമണം, ഇതോടൊപ്പം പുൽവാമയിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെ കാരണം ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള ചർച്ചകൾ അവസാനിക്കുകയും ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വലിയ രീതിയിലുള്ള ഭിന്നതയിലേക്ക് പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഷഹബാസ് ഷെരീഫ് എന്തായാലും ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുമ്പോൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഏത് പ്രതികരണം ഉണ്ടാകും എന്നത് ശ്രദ്ധേയമായിരിക്കും.